ദൈവമക്കൾ പാടുന്നു, ഒന്നായി ചേർന്നു പാടുന്നു, കൈകൾ കൊട്ടി പാടുന്നു, ഉച്ചസ്വരത്തിൽ പാടുന്നു, ആമോദത്താൽ പാടുന്നു, ആനന്ദത്താൽ പാടുന്നു, ആഹ്ലാദത്താൽ പാടുന്നു, ഓശാന ഹല്ലേലൂയ. സർവചരാചര സൃഷ്ടാവേ, പരിപാലകനാം ദൈവമേ, ഭൂലോകത്തിൻ രാജാവേ, സ്വർലോകത്തിൻ രാജാവേ, മാനവരക്ഷകനീശോയേ, പാപവിമോചകനീശോയേ, കാരുണ്യത്തിൻ ഉറവിടമേ, ഹോശാന ഹല്ലേലൂയ. Marking 25 years of her dedicated service and faith, we are blessed to have her as a guiding lamp in our lives and community. I request George Alapar to come to stage and Reverend Father Nilish to come to stage. I would like to welcome Franco Kananaikal to come to stage. I request Lins Maria to come to stage. I request Sister Anila Matthew to come to stage. I request Mother Superior Rosina to come to stage. Begin the celebration with a prayer. Please join me in thanking the Lord for his abundant blessing. Heavenly Father, we gather here today to celebrate 25 years of Sister Maria Pushpam's faith and dedication. We thank you for guiding her and for the love and wisdom she has shared with us. We ask for your continued blessing upon her, and may she continue to be shining example of your love. Amen. Ladies and gentlemen, as we continue our celebration, let us now prepare our hearts for the beautiful prayer song. Please join me in welcoming Rainy, who will lead us in the special moment of worship. Ishu neen ullil vannai innullam swarlogamagum. Ishu neen manasil vannal nyanagi neeyai maarum. തിരുമാംസമായിൻ്റെയുള്ളിൽ തിരുരക്തമായിൻ്റെ ഹൃത്തിൽ തിരുജീവനേകുന്ന കരുണാമയ എന്നിൽ തിരുപൂജ്യമായി നീ വരൂ. ഈശോ നീ ഉള്ളിൽ വന്നാൽ എന്നുള്ളം സ്വർലോകമാകും. വിടരാൻ കൊതിക്കും പൂവിൻ സുഗന്ധം, ഇലകാറ്റിലലിയുന്ന പൂ. വിടരാൻ കൊതിക്കും പൂവിൻ സുഗന്ധം, ഇലകാറ്റിലലിയുന്ന പൂ. ഈശോ നീ ഉള്ളിൽ അലയുമ്പോൾ ആത്മീയ സൗരഭ്യം ഒഴുകും, ഞാന സ്വർഗീയ സാന്നിധ്യം നുകരും. ഈശോ നീ ഉള്ളിൽ വന്നാൽ എന്നുള്ളം സ്വർലോകമാകും.
ആകും. മഞ്ഞിൻ തുള്ളികൾ പുൽകൊടി തുമ്പിൽ സൂര്യനെ ഉദിപ്പിക്കുമ്പോൾ ജീവന്റെ വഴിയെ ചരിക്കും. ഈശോ നീ ഉള്ളിൽ വന്നാൽ എന്നുള്ളം സ്വർലോകമാകും. ഈശോ നീ മനസ്സിൽ വന്നാൽ ഞാനാകെ നീയായി മാറും. Thank you, Rainy, for the beautiful and heartfelt prayer song. Your music has truly touched our hearts and added a special blessing to our celebration. We are honored to have so many friends and families with us today. Your presence means a world to Sister Maria Pushpam and all to us. Today, we celebrate not only her 25 years of faith, but also the joy, love and inspiration she has brought us into our life. We are delighted to have you all here today. To officially start our event, I would like to invite Mrs. Reena to deliver the welcome speech. Give thanks to the Lord for His good. His love endures forever. Psalms chapter 111, verses 1. Our reverend fathers, reverend sisters, brothers, parishioners, and honored guests and friends. Good afternoon and a warm welcome to everyone gathered here to celebrate a moment occasion, Silver Jubilee of our beloved sister Maria Pushpam. Today, we come together to honor 25 years of unwavering faith, dedicated service, and selfless love that Sister Maria has bestowed upon our community. With immense love and happiness, we welcome everyone to this blissful occasion. Joining us in extending felicitation or our esteem, Reverend Father Franco Kannanayake, put your hands together to welcome our father. Our heart, Reverend Father George Alapat. Thank you, everyone. Your support and guidance have always been a pillar of strength for us, and we are grateful for your presence here today. You all happily accepted our invitation and joined us to make this day special. And also, we kindly invite each and every sisters arrived here to make this occasion glorious and blessed. We are also delighted to welcome our dear Vihari Achan, Reverend Father George Alapat, and our beloved sisters of Good Shepherd Convent who were supporting and helping us from the beginning till end to make this day such special and colorful. To all the sisters, brothers, and parishioners gathered here, your participation is a testament to the deep affection and love we hold for Sister Maria. We are thankful for your presence here today. Hearty welcome to all. Last but not least, hearty welcome all our family members, relatives, and friends, each and everyone who have gloriously hosted this event. Your love and support have been instrumental in this celebration possible. We welcome you all with love and respect. As we reflect on Sister Maria Pushpam's 25th year of dedicated service, let's remember the countless lives she has touched, the comfort she has brought to those in need, and the unwavering faith she exemplified. Her journey is a shining beacon of hope, compassion, and devotion. Hearty welcome to our jubilarian, Sister Maria Pushpam. Thank you, and may this afternoon be filled with joy, gratitude, and blessings. Thank you, everyone. We welcome Sister Lindsay Maria. Everyone, put your hands together to welcome our sisters. We welcome our Mother Superior, Sister Rosina. Please put your hands together to welcome our sister. And
We welcome our sister Anila Matthew. Everyone put your hands together to welcome our sister. Thank you so much, Reena, for the warm and wonderful welcome. Your words have truly set the tone for our celebration. Ladies and gentlemen, as we begin the celebration of Sister Maria Pushpam Silva Jubilee, we will start by lighting the lamp. The lamp symbolizes the presence of God among us and His guidance in our lives. I would like to invite Reverend Father Nilish, Reverend Father Franco Kannanaikal, Sister Maria Pushpam, Reverend Father George Alapat, Mother Superior, Sister Rosina, Mrs. Mary Devasi to come forward to light the lamp. ദൈവമക്കൾ പാടുന്നു, ഒന്നായി ചേർന്നു പാടുന്നു, കൈകൾ കൊട്ടി പാടുന്നു, ഉച്ചസ്വരത്തിൽ പാടുന്നു, ആമോദത്താൽ പാടുന്നു, ആനന്ദത്താൽ പാടുന്നു, ആഹ്ലാദത്താൽ പാടുന്നു. Hosanna, hallelujah. സർവചരാചര സൃഷ്ടാവേ, പരിപാലകനാം ദൈവമേ. Thank you everyone. Dear Sister Maria Pushpam, on this special day, we celebrate your 25 years of dedicated service. Your kindness and dedication have touched many lives. We pray for God's continuous blessing upon us. Congratulations on the Silver Jubilee. We begin our celebration with a special presentation. I invite Franco Kannanaikal to present a bouquet to Sister Maria Pushpam as a token of love and appreciation. Next, we have Mr. Babu Thaikattil, who will honor Sister Maria Pushpam by drapping a ponnadai, symbolizing our respect and admiration. Now, I call upon Mrs. Omna Clement, will offer flowers to Sister Maria Pushpam, representing our heartfelt gratitude and affection. To mark this joyous occasion, Sister Maria Pushpam will cut the Jubilee cake. The first piece will be given to Mrs. Mary Devasi, symbolizing a unity and love in our community. നൽകി പാടുന്നു, സഹനം നൽകി പാടുന്നു, ദുഃഖം നൽകി പാടുന്നു, ക്ലേശം നൽകി പാടുന്നു, നേട്ടം നൽകി പാടുന്നു, കൂട്ടം നൽകി പാടുന്നു, രോഗം നൽകി പാടുന്നു. Hosanna, hallelujah. Tadanu sadadam, hallelujah. Hallelujah, Hosanna. Putranu sadadam, hallelujah. Hallelujah, Hosanna. Thank you all. Ladies and gentlemen, it is my great honor to invite very special guest to share a few words with us today. Please join me in welcoming Reverend Father George Alapat, who has graciously joined us to celebrate this joyous occasion. സ്റ്റേജിലും വേദിയിലും ആയിരിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജൂബിലി ആഘോഷിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ സിസ്റ്റർ മരിയ പുഷ്പം, ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെ നല്ലൊരു നിമിഷം. നമ്മുടെ ഒരു കുടുംബ കൂട്ടായ്മ പോലെയാണ് എനിക്ക് ഈ മീറ്റിംഗ് തോന്നുക. ഈ അവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സിസ്റ്റർ മരിയ പുഷ്പത്തിന് ജൂബിലിയുടെ എല്ലാവിധ മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ ഹൃദയപൂർവ്വം ഈ അവസരം ആശംസിക്കുകയാണ്.
അവയൊന്ന് പിതാവ്, വികാരജനറാസ് എന്നിവരുടെയൊക്കെ ആശംസ പ്രത്യേകം നിങ്ങളെ അറിയിക്കണം എന്ന് എന്നെ ഓർമ്മപ്പെടുത്തിയിരുന്നു. പ്രിയപ്പെട്ടവരെ, പിതാവിൻ്റെ പ്രസംഗത്തിലൂടെ ഈ ജൂബിലിയുടെ മഹാത്മ്യം എന്തെന്ന് വളരെ വ്യക്തമാണ്. നമ്മുടെ മുമ്പിൽ, നമ്മുടെ പിറകിൽ ഭക്ഷണങ്ങളൊക്കെ വളരെ തയ്യാറായി റെഡിയായിരിക്കുന്നു. നമ്മുടെ വയറുകളൊക്കെ അല്ലേ, നമ്മളതിലേക്ക് കടക്കാനുള്ള ഒരു ഒരുക്കത്തിൽ തന്നെയാണ് എന്ന് അച്ഛന് ഉത്തമ ബോധ്യമുണ്ട്. ഈ അവസരത്തിൽ സിസ്റ്റർ മരിയ പുഷ്പം വളരെ സന്തോഷത്തോടെ ഇടപെടുന്ന നല്ലൊരു സമർപ്പിത, എല്ലാവരുടെയും സ്നേഹത്തോടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഈ സിസ്റ്ററിൻ്റെ സാന്നിധ്യം സിസ്റ്റർ ഇപ്പോൾ ആയിരിക്കുന്ന ഇടവകയിൽ അവിടുത്തെ അരിയച്ഛൻ വികാരി ജനറൽ അച്ഛൻ തന്നെയാണ്, ഒപ്പം അവിടുത്തെ കൊച്ചച്ഛനാണ് ഫ്രാങ്ക് അച്ഛൻ. അച്ഛനോട് സംസാരിച്ചു സൂചിപ്പിക്കുകയായിരുന്നു, അവിടെ സ്കൂളിൽ ഇപ്പോൾ വൈസ് പ്രിൻസിപ്പളായി സേവനം ചെയ്യുന്നു, സൺഡേ സ്കൂളിൻ്റെ ഇൻചാർജ് സിസ്റ്ററാണ്, ഇടവകയിലൊക്കെ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുകയും താൻ ആയിരിക്കുന്ന കോൺവെൻറ്റിൽ വളരെ സന്തോഷകരമായ ഒരു സാന്നിധ്യമാവുന്ന സിസ്റ്ററാണ് സിസ്റ്റർ മരിയ പുഷ്പം. നമുക്കറിയാം ഇന്ന് അൾത്താരയിലെ ബൊക്ക അച്ഛൻ നോക്കുമ്പോൾ 10 ബൊക്കകളാണ് അൾത്താരയിലുണ്ടായിരുന്നത്. കുടുംബത്തിലെ 9 മക്കളും മാതാപിതാക്കന്മാരെ സൂചിപ്പിക്കുന്ന 1 ബൊക്കയും, അങ്ങനെ 10 ബൊക്ക അൾത്താരയിൽ തന്നെ വെച്ചത് ആ മക്കളുടെ ഐക്യവും അവരുടെ ആ സ്നേഹവും ഒക്കെ കാണിക്കുകയാണ്. എല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോൾ അത് വളരെ ലാവണ്യം പകരുന്ന ഒരു സാന്നിധ്യം, മഴവില്ല് പോലെയാണ്. മഴവില്ല് പല കളറുകൾ ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താണ് ഒരു അഴക് നമ്മൾ കാണുക. ഇന്ന് പറഞ്ഞതുപോലെയാണ് ഈ ബൊക്കയൊക്കെ ആ വെക്കേണ്ട സ്ഥലത്ത് അങ്ങ് വെച്ച് കഴിഞ്ഞപ്പോൾ അൾത്താരയുടെ ആ ഒരു ലാവണ്യം, ഒരു മഹനീയത വളരെ വലുതായിരുന്നു എന്ന് നമുക്കറിയാം. അതാണ് വീട്ടിൽ മക്കൾ ഉണ്ടാവുക, മക്കൾ ഒന്നിച്ച് വസിക്കുക, ആ സ്നേഹത്തിൽ നിൽക്കുമ്പോൾ അതിനെ മഴവില്ല് പോലും നാണിച്ചു പോകും. ആകാശ് നിൽക്കുമ്പോൾ നമ്മുടെ ഈ ലോകത്തിലുള്ള പരസ്പര സ്നേഹവും ഐക്യവും ഒക്കെ കാണുമ്പോൾ, അപ്പോൾ ആ ഒരു ചിന്തയാണ് എനിക്ക് അൾത്താരയിലേക്ക് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ലഭിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ട മരിയ പുഷ്പ സിസ്റ്ററിൻ്റെ ജൂബിലിക്ക് വേണ്ടി ഇവരെല്ലാവരും ഓടി നടക്കുന്നത് ഞാൻ കാണുകയായിരുന്നു. റെക്സ് നിരവധി തവണ എൻ്റെ വന്ന് കൊച്ചുമോഹനാണല്ലേ, നിരവധി തവണ എൻ്റെ അടുത്ത് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ, അതുപോലെ സഭാശേരനും ഭാവശേരനൊക്കെ എന്നോടൊന്ന് ചോദിക്കുകയുണ്ടായി. LCMS സൺഡേ സ്കൂളിലെ അധ്യാപികയാണ് റെയിനി, അവൾ ഓടി നടക്കുകയാണ്, അവളുടെ വികാരേശനാണ് വന്നത് ഷോളയൂർന്ന്. അപ്പോൾ അടുത്തൊക്കെ പള്ളിയുമായിട്ടുള്ള ബന്ധം, വികാരേശന്മാരുള്ള ബന്ധം, സിസ്റ്റേഴ്സുമായിട്ടുള്ള ബന്ധം, അതിൻ്റെയൊക്കെ അഴകാണ് നമ്മളെ കാണിക്കുന്നതെന്ന് ഓർമ്മിക്കുകയാണ്. ഡെയ്സൺ അൾത്താര ബാലനാണ്. അപ്പോൾ നമ്മൾ നൽകുന്ന ചൈതന്യം വളരെ വലുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റെയിനി നമ്മുടെ ഗായക സംഘത്തിലെ ഒരു അംഗമായിരുന്നു എന്ന് അച്ഛനറിയാം, ഇപ്പോഴും അവൾ ഗായക സംഘത്തിലെ അംഗമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിൻ്റെ ചൈതന്യം ഇടവക ദേവാലയത്തോട് ചേർന്നുള്ള ഒരു ചൈതന്യമാണ്. അവിടെയാണ് ദൈവാനുഗ്രഹം നമ്മളിലേക്ക് വർഷിക്കപ്പെടുക. അമ്മാമ്മയെ സ്നേഹത്തോടെ ഓർമ്മിക്കുക, അമ്മാമ്മ വിളിക്കുമ്പോഴൊക്കെ അല്ലേ മേരി എന്നാണ് അമ്മാമ്മയുടെ പേര്, എനിക്കും അമ്മാമ്മയാണ്, തൈക്കാട്ട് കുടുംബത്തിലെ എല്ലാവർക്കും അമ്മാമ്മയാണ്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴേ അമ്മാമ്മ പറയും, അമ്മാമ്മയ്ക്ക് സുഖ അച്ഛ എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ സ്വീകരിക്കുക. കുംസാരിപ്പിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഞാൻ അമ്മാമ്മയെ നോക്കും, അമ്മാമ്മ എന്നെ നോക്കും, അവിടെ കുംസാരം പൂർണ്ണമാണ്. അമ്മാമ്മയെ എനിക്കറിയാം, വിശുദ്ധമായ നന്മ നിറഞ്ഞ ഒരു വ്യക്തിത്വം. ആ അമ്മാമ്മയുടെ എല്ലാ നന്മകളും പ്രിയപ്പെട്ട മരിയ പുഷ്പ സിസ്റ്ററിനുണ്ട് എന്നിരിക്കുക. ഇവരൊക്കെ വീട്ടിലെ മരിയ പുഷ്പ സിസ്റ്ററിൻ്റെ ഫോട്ടോ മനോഹരമായി വെച്ചിരിക്കുന്നത് ഞാൻ വെഞ്ചരിക്കാൻ പോകുമ്പോൾ കാണും. അത് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സാന്നിധ്യമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ അധികം നീട്ടുന്നില്ല, ഒത്തിരിയേറെ കാര്യങ്ങൾ പറയാനുണ്ട് എങ്കിലും ഞാൻ സമയം വൈകിയതുകൊണ്ട് അധികം പറയുന്നില്ല എങ്കിലും, പ്രിയപ്പെട്ട സിസ്റ്റർ മരിയ പുഷ്പം, എല്ലാവിധ നന്മകളും ഇനിയുള്ള മുൻപോട്ടുള്ള ജീവിതകാലം മുഴുവൻ ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാൻ സിസ്റ്ററിൻ്റെ ഈ കഴിവും സിസ്റ്ററിൻ്റെ പ്രാഗൽഭ്യവും ഈ അറിവും എല്ലാം ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ, അതായത് നല്ലിടയൻ ഇടവക സമൂഹത്തിലെ എല്ലാ കുടുംബാംഗങ്ങളുടെയും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെയും എല്ലാവരുടെയും പേരിൽ ഹൃദയപൂർവ്വം ജൂബിലിയുടെ എല്ലാവിധ മംഗളങ്ങളും ഈ അവസരം ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന അതിവിശിഷ്ട അതിഥികളെ, ഇന്ന് ജൂബിലിയുടെ പൂർണ്ണതയിലെത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റർ മരിയ പുഷ്പം, ഒത്തിരിയേറെ സന്തോഷമുണ്ട്, അതിലുപരി അഭിമാനമുണ്ട്. കാരണം ഞാൻ സിസ്റ്റർ മരിയ പുഷ്പത്തിൻ്റെ വികാരി അച്ഛനായ, രൂപതയുടെ വികാരി ജനറലായ, പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് ആലപ്പാടൻ അച്ഛൻ്റെ പകരക്കാരനായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ സിസ്റ്റർ മരിയ പുഷ്പത്തെക്കുറിച്ച് സംസാരിക്കാനുണ്ട്.
പക്ഷേ ഞാൻ ഈ റോഡ് ഇടവകയിലേക്ക് ചെന്നിട്ട് ഒരു മാസം തികയുന്നേ ഉള്ളൂ. അതിനോടകം ഞാൻ സിസ്റ്റർ മരിയ പുഷ്പത്തമായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, സിസ്റ്റർ മരിയ പുഷ്പം കൃത്യനിഷ്ഠതയുള്ള, അതുപോലെ തന്നെ എപ്പോഴും സുസ്മേരവദനയായി എല്ലാവരോടും സംസാരിക്കുന്ന ഒരു സമർപ്പിതയാണ്. ഒരു സമർപ്പിതയ്ക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തൊരുമിച്ച് ആകത്തുകയായി നിക്ഷിപ്തമായിരിക്കുന്ന ഒരു സമർപ്പിതയാണ് ബഹുമാനപ്പെട്ട സിസ്റ്റർ മരിയ പുഷ്പം. അപ്പോൾ സിസ്റ്റർ മരിയ പുഷ്പത്തിന് FCC സന്യാസ സമൂഹത്തിലേക്കും അതിലുപരി സീറോ മലബാർ സഭയിലേക്കും പ്രദാനം ചെയ്ത, സ്നേഹത്തോടുകൂടി ദാനം ചെയ്ത തൈക്കാട്ടൽ കുടുംബത്തിനും അതോടൊപ്പം നല്ലിടയൻ ഇടവകയ്ക്കും ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നന്ദി ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഇന്ന് രാവിലെ ഞാൻ കൂട്ട് എന്നുള്ളൊരു പുസ്തകം വെറുതെ പരതി നോക്കിയപ്പോൾ ഒരു ചെറിയ കവിത എൻ്റെ കണ്ണിലുടക്കി. അത് പറഞ്ഞ് അവസാനിപ്പിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിങ്ങനെയാണ്: ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇതാ ഞാൻ ജീവിക്കുന്നു. ഞാൻ കണ്ണീർക്കണമായിരുന്നു, ഇതാ ഞാൻ പുഞ്ചിരിക്കുന്നു. ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇതാ ഞാൻ ജീവിക്കുന്നു. ഞാൻ കണ്ണീർക്കണമായിരുന്നു, ഇതാ ഞാൻ പുഞ്ചിരിക്കുന്നു. പ്രേമത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ആവിർഭവനം എൻ്റെ ഉള്ളിൽ സംഭവിച്ചപ്പോൾ സന്തോഷത്തിൻ്റെ അവിസ്മരണീയമായ സ്മരണ എൻ്റെ ഉള്ളിൽ നിറയുന്നു. റൂമിയുടെ ഒരു കവിതയാണ്. സന്തോഷത്തിൻ്റെ അവിസ്മരണീയമായ സ്മരണ എൻ്റെ ഉള്ളിൽ നിറയുന്നു. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ സന്തോഷത്തിൻ്റെ അവിസ്മരണീയമായ സ്മരണ എന്നും സിസ്റ്റർ മരിയ പുഷ്പത്തിൻ്റെ ഹൃദയത്തിൽ പൂർണ്ണതയോടെ നിലനിൽക്കട്ടെ എന്ന ആശംസയോടുകൂടി എല്ലാവർക്കും ഒത്തിരി ഒരു ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് സിസ്റ്റർ മരിയ പുഷ്പത്തിന് ജൂബിലിയുടെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടുകൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ച, സ്നേഹമുള്ള ഫ്രാങ്കച്ച, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം ഇന്ന് നമ്മുടെ സ്വന്തം ഇടവകയിലെ സിസ്റ്റർ മരിയ പുഷ്പത്തിൻ്റെ സിൽവർ ജൂബിലി ആശംസിക്കുകയാണ്. ആദ്യമായി തന്നെ സിസ്റ്റിന് സിൽവർ ജൂബിലിയുടെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. കാരമട ഇടവകയെ സംബന്ധിച്ചിടത്തോളം ജനിച്ച് പഠിച്ച് വളർന്ന് ഇവിടെ തന്നെ ആയിരുന്നുകൊണ്ട് ഇപ്പോൾ തിരിച്ചും സിൽവർ ജൂബിലിക്ക് വേണ്ടി സിസ്റ്റർ ഇവിടേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. പിന്നെ തൈക്കാട്ടിൽ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുഷപ്പേട് ചർച്ചിലെ വലിയൊരു ശക്തിയാണ് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഈ സമയം കാരമട ഗുഷപ്പേട് ഇടവകയുടെ പേരിൽ സിസ്റ്റിനെ മംഗളങ്ങൾ നേരുന്നതിനായി ഏവരെയും ക്ഷണിക്കുന്നു. ആദ്യമായി ബഹുമാനപ്പെട്ട അച്ഛൻ സിസ്റ്റിന് പൂക്കൾ നൽകിയും അതിൻ്റെ കൂടെ കൈക്കാരന്മാരായ ജേക്കബേട്ടൻ പൊന്നാട ചാർത്തിയും മാനുവലേട്ടൻ മെമെൻഡോ നൽകിയും ഈ സമയം സിൽവർ ജൂബിലിയുടെ മംഗളങ്ങൾ സ്നേഹമുള്ള സിസ്റ്റിനെ നേർന്നുകൊള്ളുന്നു. അടുത്തതായി മാതൃസംഘം പ്രതിനിധികളായ ഗ്രേസി മിസ്, ജോളി ജോൺസൺ എന്നിവരെയും സിസ്റ്റിൻ്റെ മംഗളങ്ങൾ, സിൽവർ ജൂബിലിയുടെ മംഗളങ്ങൾ നേരുവാനായി ക്ഷണിക്കുന്നു. കാറ്റിസം ടീച്ചേഴ്സിൻ്റെ പ്രതിനിധികളെ ഈ സമയം സിസ്റ്റിന് സിൽവർ ജൂബിലിയുടെ മംഗളങ്ങൾ നേരുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഗുഡ്ഷപ്പേട് കോൺവെൻ്റ്, നമുക്കറിയാം കാരമട ഗുഡ്ഷപ്പേട് ചർച്ചിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് ഗുഡ്ഷപ്പേട് കോൺവെൻ്റ്. കോൺവെൻറ്റിൽ നിന്നും സിസ്റ്റിനെ സിൽവർ ജൂബിലിയുടെ മംഗളങ്ങൾ നേർന്നുകൊള്ളുവാനായി ബഹുമാനപ്പെട്ട മദറിനെയും സിസ്റ്റേഴ്സിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. SMY പ്രതിനിധികളായി വന്നിരിക്കുന്ന എല്ലാ യൂത്ത് മെമ്പേഴ്സിനെയും സിസ്റ്റിനെ സിൽവർ ജൂബിലിയുടെ മംഗളങ്ങൾ നേരുവാൻ ക്ഷണിക്കുന്നു. അവസാനമായി നമുക്കറിയാം നമ്മുടെ കുഞ്ഞുമക്കളാണ്, അവർക്കെല്ലാവർക്കും ഒരു ദൈവവിളിയുടെ വിത്താണ് മരിയ പുഷ്പം സിസ്റ്റർ ഈ സിൽവർ ജൂബിലി ആഘോഷിക്കുന്നത് കൊണ്ട് ഇവിടെ നൽകുന്നത്. അപ്പോൾ CML മെമ്പേഴ്സായ എല്ലാ കുട്ടികളെയും സിൽവർ ജൂബിലിയുടെ മംഗളങ്ങൾ നേരുവാനായി ഈ സമയം ക്ഷണിക്കുന്നു.
ഒരിക്കൽ കൂടി ഗുഡ്ഷപ്പേഡ് ഇടവകയുടെ പേരിൽ ബഹുമാനപ്പെട്ട അച്ഛൻ്റെയും ഇടവക മെമ്പേഴ്സിൻ്റെയും എല്ലാവരുടെയും പേര്, ഒരിക്കൽ കൂടി ഗുഡ്ഷപ്പേഡ് ചർച്ചിൻ്റെയും എല്ലാം പേരിൽ സിൽവർ ജൂബിലിയുടെ മംഗളങ്ങൾ സിസ്റ്ററിനെ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ഒരു സമർപ്പിത എന്ന് പറയുമ്പോൾ വീട്ടിലും നാട്ടിലും സമൂഹത്തിലും വിളങ്ങി പ്രശോഭിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് ഈറോഡ് സമൂഹത്തിൽ ആയിരിക്കുന്ന സിസ്റ്റർ മരിയ പുഷ്പത്തെക്കുറിച്ച് പറയുമ്പോൾ, ഈറോഡിൻ്റെ എല്ലാ വശങ്ങളിലും സ്കൂളിലും അതുപോലെ തന്നെ മതബോധന രംഗത്തും വളരെ തീക്ഷ്ണതയോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് സിസ്റ്റർ മരിയ പുഷ്പം. പ്രത്യേകമായി ഞങ്ങളുടെ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷനായ പാലക്കാട് പ്രൊവിൻസിലേക്ക് സിസ്റ്റർ മരിയ പുഷ്പത്തിനെ ദാനമായി നൽകിയ മാതാപിതാക്കളെയും ബന്ധുമിത്രങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുകയും അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഇവിടെ ഇല്ലാതെ മരണം മൂലം വേർപിരിഞ്ഞു പോവുകയും സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അപ്പച്ചനെ ഞങ്ങൾ ഓർക്കുകയാണ്. അതുപോലെ തന്നെ സിസ്റ്ററിനോട് കൂടിയായിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും, പ്രത്യേകമായി ഇന്നിവിടെ ആയിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളോടും ഒരു വാക്ക് പറയുകയാണ്. സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ മരിയ പുഷ്പത്തെ കാണുമ്പോൾ നിങ്ങൾക്കും ഒരു ദൈവവിളി എന്ന ദാനം സ്വീകരിക്കുവാനും സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നു വരുവാനുമുള്ള ഒരു മാർഗദീപം സിസ്റ്ററിൽ നിന്ന് നിങ്ങൾ എടുക്കേണ്ടതാണ്. ഒരിക്കൽ കൂടി സിസ്റ്ററിന് സിസ്റ്റർ മരിയ പുഷ്പത്തിന് സിൽവർ ജൂബിലിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. നമസ്കാരം. സിൽവർ ജൂബിലിയറിയൻ സിസ്റ്റർ മരിയ പുഷ്പം, റെവറൻഡ് ഫാദർ ഷിൻഡോ ആലപ്പാട്, റെവറൻഡ് ഫാദർ ഫ്രാങ്കോ, സിസ്റ്റർ മിസ്സസ് മേരി ദേവസി, മദർ സുപ്പീരിയർ സിസ്റ്റർ ലിൻസ് മരിയ ആൻഡ് മദർ സുപ്പീരിയർ സിസ്റ്റർ റോസീന, എല്ലാവർക്കും നമസ്കാരം. ഗുഡ് ഷെപ്പേഡ് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. കാരണം നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട തൈക്കാട്ടിൽ കുടുംബത്തിൽ മിസ്റ്റർ ദേവസിയുടെയും മേരിയുടെയും ഇളയ സന്താനമായ പുഷ്പം, സിസ്റ്റർ മരിയ പുഷ്പം, തൻ്റെ സന്യാസ സമർപ്പണത്തിൻ്റെ ജീവിതത്തിൻ്റെ സന്യാസ സമർപ്പണ ജീവിതത്തിൻ്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി 1977-കളിൽ ജീസസ് ചർച്ചിൻ ഉഷപ്പേട് ചർച്ചിൻ്റെ അസ്ഥിവാരമായിരുന്നു 10 കുടുംബങ്ങളിൽ ഉൾപ്പെട്ട അസ്ഥിവാരമായിരുന്നു 10 കുടുംബങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ് തൈക്കാട്ടിൽ കുടുംബം. നല്ലവരായ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും സ്നേഹത്തിന് പാത്രമായ പുഷ്പം 7-8 വയസ്സുള്ളപ്പോൾ പള്ളിയിലും പരിസരങ്ങളിലും പാറി പറന്ന് നടക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. തനിക്ക് ലഭിച്ച നിർലോഭമായ സ്നേഹത്തിന് പ്രതിഫലം എന്നോണം തൻ്റെ ജീവിതം ക്രിസ്തുവിനു വേണ്ടി സമർപ്പിച്ചിട്ട് 25 വർഷം പിന്നിടുകയാണ്. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുവാനും ജീവിതത്തെ വിലയിരുത്തുവാനും ഈ വർഷം മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത്തരുണത്തിൽ സിസ്റ്റർ മരിയ പുഷ്പത്തിന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ സിൽവർ ജൂബിലി മംഗളങ്ങൾ ആശംസിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ചലിക്കുന്ന പാദങ്ങൾ ഉള്ളവരാണ് സന്യാസികൾ. സെറാപ്പിക് ഫ്രോൻസിൻ്റെ മിക്ക സ്കൂളുകളിലും മാത്സ് ടീച്ചറായിരുന്നുകൊണ്ട് മിടുക്കിയായ എല്ലാവരും പ്രിയങ്കരിയായ ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അവരുടെ ഭാവിയെ ഉണർത്താൻ പോരുന്ന അറിവും മൂല്യങ്ങളും പകർന്നു കൊടുക്കുവാൻ ശ്രദ്ധയും പ്രതിബദ്ധതയും ഉള്ള വ്യക്തിയാണ് സിസ്റ്റർ മരിയ പുഷ്പം. സ്കൂളുകളിൽ
നല്ല വളരെ നല്ല റിസൾട്ട് ലഭിക്കുവാൻ, യുവ വിദ്യാർത്ഥികളെ നല്ല വഴിക്ക് നയിക്കുവാൻ സിസ്റ്ററുടെ പരിശ്രമങ്ങൾ കാരണമായിട്ടുണ്ട്. എപ്പോഴും പുഷ്പം പോലെ പുഞ്ചിരിക്കുന്ന സിസ്റ്ററുടെ മുഖം തൻ്റെ ജീവിത സാഫല്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. സിസ്റ്റർക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ജൂബിലി മംഗളങ്ങൾ നേരുന്നു. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട അപ്പൻ ദേവസിച്ചേട്ടനെ ഓർക്കുന്നു. അതുപോലെ മരണമടഞ്ഞുപോയ സഹോദരങ്ങളെ ഓർക്കുന്നു. അവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതുപോലെ ഈ തൈക്കാട്ടിൽ കുടുംബത്തിനും അവരുടെ ബന്ധുക്കൾക്കും എല്ലാവർക്കും ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ. പിന്നെ ചെറിയൊരു അനൗൺസ്മെൻറ്റ്, ഈ ഹോള് നമ്മൾ ആദ്യമായിട്ട് ഈ ഹോള് ഒരു ഫംഗ്ഷൻ ഉപയോഗിച്ചത് സിസ്റ്റർ മരിയ പുഷ്പത്തിൻ്റെ ജൂബിലി ഘോഷത്തിനാണ്. അത് നല്ലൊരു ദൈവപരിപാലനയായിട്ട് ഞാൻ കാണുന്നു. നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഈ ഹോളിൽ വളരെ ബുദ്ധിമുട്ടി പണിത ഹോളാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ ആദ്യത്തെ പ്രോഗ്രാം മരിയ പുഷ്പം സിസ്റ്ററിൻ്റെ പരിപാടിയായതിൽ അത് അത്യധികം സന്തോഷിക്കുന്നു. ഇനി ഈ ഹോള് പലർക്കും നമ്മുടെ ആളുകൾക്കും ഹിന്ദുക്കൾക്കും എല്ലാം ഫംഗ്ഷൻ നടത്താനായിട്ട് ലഭ്യമാണ്. ഇത് ഏറെ ദിവസമായി കാത്തിരുന്ന ദിനമാണ്. ഞങ്ങളുടെ വികാരിയച്ഛൻ നമ്മുടെ സിസ്റ്ററിൻ്റെ ജൂബിലിയെക്കുറിച്ച് ഏകദേശം ഒരു മാസം മുമ്പ് തൊട്ട് ഇടവകയെ ഒരുക്കിക്കൊണ്ടിരുന്ന ഒരു ദിനം, ആകാംക്ഷയോടെ കാത്തിരുന്ന ദിനം. സിസ്റ്റർ മരിയ പുഷ്പത്തിൻ്റെ സന്തോഷത്തിൽ ഇടവക ജനവും കുടുംബ അംഗങ്ങളും ബന്ധുമിത്രാദികളും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും, സന്യസ്തരും വൈദികരുമെല്ലാം സന്തോഷിക്കുന്ന ആനന്ദിക്കുന്ന ഒരു ദിനമാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ആദ്യമേ തന്നെ രജത ജൂബിലിയുടെ മംഗളങ്ങൾ ഹാർദമായി സിസ്റ്റർക്ക് നേർന്നുകൊള്ളുന്നു. തൈക്കാട്ടിൽ കുടുംബത്തെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറെ പറയുവാനുണ്ട്. ചില കുറിപ്പുകൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. തൈക്കാട്ടിൽ കുടുംബം ആദ്യകാലത്ത് ഉണ്ടായിരുന്ന ഏഴോ എട്ടോ കുടുംബങ്ങളിൽ ഒരു കുടുംബമായിരുന്നു. ഇന്ന് ഇടവകയിൽ ആ കുടുംബം ആറ് കുടുംബങ്ങളായി വളർന്നിട്ടുണ്ട്. ഏകദേശം 10% ഇടവകയുടെ ബലം ഇവരാണ്. ഇന്ന് ഇടവകയിൽ 5 സന്യാസിനികളും ഒരു വൈദികനും ഉള്ള ഒരു ഭാഗ്യമുള്ള ഇടവകയാണ് നമ്മുടെ കാരമട ഗുഡ് ഷെപ്പേർഡ് ഇടവക. ആ 6 പേരിൽ 3 പേർ സിസ്റ്റർ സുമ ജോസ്, സിസ്റ്റർ പുഷ്പമറിയം, സിസ്റ്റർ ജോസഫിൻ എന്നിവർ ഇവിടെ ഈ കാരമട മണ്ണിൽ നിന്നും ദൈവത്തിൻ്റെ മണവാട്ടിയായി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഇവരോടൊപ്പം സിസ്റ്റർ പവിത്ര, സിസ്റ്റർ അഞ്ജു ക്ലാർ എന്ന സന്യാസിനികളും ഫാദർ ജോസ് കൈതവളപ്പിൽ CMI എന്ന വൈദികനും ഇപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഇടവകയിൽ ഉണ്ട്. ഇവരെല്ലാവരും കാരണം ഇടവകയ്ക്ക് അത് വലിയ ഒരു അഭിമാനമായിരിക്കുന്നു. ഇവരിൽ നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ സിസ്റ്റർ സുമ ജോസിൻ്റെ സിൽവർ ജൂബിലി കഴിഞ്ഞ 2017 നമ്മൾ ആഘോഷിച്ചു. അടുത്തതായി ഇപ്പോൾ നമ്മൾ ഈ 2024-25 വർഷ കാലഘട്ടത്തിൽ സിസ്റ്റർ മറിയ പുഷ്പത്തിൻ്റെ സിൽവർ ജൂബിലി നമ്മളെല്ലാവരും ചേർന്ന് ഒരുമിച്ച് ആഘോഷിക്കുന്ന ഈ ഒരു തരുണം. സിസ്റ്റർ മറിയ പുഷ്പത്തിൻ്റെ കുടുംബം ഇടവകയോട് ഏറെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുടുംബമാണ്. സിസ്റ്റർ സുമ ജോസ് 1992 ഇടവകയിലേക്ക് പാലക്കാട് കത്തീഡ്രൽ പള്ളിയിൽ ബെസ്റ്റിഷൻ കഴിഞ്ഞ് ഇടവകയ്ക്ക് വരുമ്പോൾ ദേവസിച്ചേട്ടനാണ് ഇടവക പ്രതിനിധിയായി സിസ്റ്റർക്ക് സമ്മാനം നൽകി എന്നുള്ളത് സിസ്റ്റർ ഓർക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു. ദേവസിച്ചേട്ടൻ 1995-96 വർഷ കാലഘട്ടങ്ങളിൽ ഇടവകയുടെ കൈക്കാരനായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അമ്മച്ചിയെ, ഈ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഈ അമ്മച്ചിയാണ് ഇടവകയിൽ കൂടുതൽ പ്രായം കവിഞ്ഞ വ്യക്തി ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ഇന്ന് ഞാൻ ഈ അമ്മച്ചിയുടെ വിശ്വാസവും പ്രാർത്ഥനയും കണ്ട് ഞാൻ അമ്പരന്ന് പോകാറുണ്ട്. ഭാഗ്യവതിയാണ് ഈ അമ്മ. സിസ്റ്റേഴ്സിൻ്റെ 4 സഹോദരന്മാരിൽ 2 സഹോദരന്മാർ നമ്മുടെ ഇടയിൽ നിന്ന് വേർപെട്ടുവെങ്കിലും ബാക്കി 2 പേരായ നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടൻ 2001-2002 കാലഘട്ടത്തിൽ ഇടവകയുടെ സിൽവർ ജൂബിലി വർഷകാലം നമ്മുടെ മനത്തോടത്ത് പിതാവ് ഇടവക സന്ദർശിക്കുകയും ആ ജൂബിലി ആഘോഷത്തെ നല്ല രീതിയിൽ നടത്തുന്ന ആ സമയത്ത്
ഞാൻ കൈക്കാരനായിരുന്നു, എൻ്റെ കൂടെ സബാസൻ ചേട്ടനും കൈക്കാരനായിരുന്ന എല്ലാ കാര്യങ്ങളിലും വളരെ മനോഹരമാക്കി തീർക്കുവാൻ അങ്ങേയറ്റം അധ്വാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. വീണ്ടും മാർ പോൽ ആലപ്പാട്ട് പിതാവ് ഇടവകയുടെ ആദ്യത്തെ പാസ്റ്റൽ വിസിറ്റ് നടത്തുന്നതിനായി ഇടവക സന്ദർശിച്ചപ്പോൾ അപ്പോഴും ഞങ്ങൾ രണ്ടുപേർ തന്നെയായിരുന്നു കൈക്കാരന്മാരായിരുന്നത്. എൻ്റെ കൂടെ അതേപോലെ തന്നെ അന്നത്തെ എല്ലാ കാര്യങ്ങളിലും ചുക്കാൻ പിടിച്ച് നടന്നത് സബാസൻ ചേട്ടൻ തന്നെയായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ബാബു തൈക്കാട്ടിൽ 2006-2007 വർഷക്കാലങ്ങളിൽ നമ്മുടെ ഇടവകയുടെ കൈക്കാരനായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. സിസ്റ്റർ പുഷ്പമറിയത്തിൻ്റെ മൂത്ത സഹോദരിയായ നമ്മുടെ മിസ്സസ് എൽസി ഇന്ന് നമ്മുടെ ഇടവകയുടെ കാറ്റഗിസത്തിൻ്റെ നട്ടെല്ലായി കുറേ വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എൽസി ചേച്ചിയുടെ പുത്രനായ ഡെയ്സൻ ഇന്ന് നമ്മുടെ ഇടവകയിലെ അൽത്താര ശുശ്രൂഷകനായി വളരെ തീഷ്ണതയോടെ പ്രവർത്തിക്കുന്നു. സബാസൻ ചേട്ടൻ്റെ ലില്ലി ചേച്ചി മാതൃവേദിയിലും പള്ളിക്കൊയറിലും വളരെ സജീവമായി പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. മാത്രമല്ല നമ്മുടെ റെയ്നി ഇടവകയിലെ എല്ലാ കലാപരിപാടികൾക്കും ഇടവക കൊയറിലും ശക്തമായി ഉണ്ടായിരുന്നു. നമ്മുടെ റെക്സ് നമുക്കറിയാം ഒരു യുവശക്തിയാണ്, ഒരു യുവ താരമാണ് ഇടവകയിലെ. അങ്ങനെ ദൈവം ഈ തൈക്കാട്ടിൽ കുടുംബത്തെ വളരെ അധികം അനുഗ്രഹിച്ചിട്ടുണ്ട്. ഈ കുടുംബം ഇടവകയ്ക്ക് വലിയ മുതൽ കൂട്ടാണ്. ഈ കുടുംബത്തിൽ നിന്നും ദൈവവിളി സ്വീകരിച്ച് FCC സന്യാസ സഭയ്ക്കും രൂപതയ്ക്കും വേണ്ടി ഇക്കഴിഞ്ഞ 25 വർഷക്കാലം നിസ്വാർത്ഥമായ സേവനം അനുഷ്ഠിച്ച രജത ജൂബിലിയുടെ നിറവിലായിരിക്കുന്ന സിസ്റ്റർ മറിയ പുഷ്പത്തിന് ഒരിക്കൽ കൂടി എല്ലാവിധ മംഗളങ്ങളും ആശംസകളും ഇടവകയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ആശംസകൾ അർപ്പിക്കുന്നു. ഒരു കാര്യം, നമ്മുടെ ഇടവകയിൽ കുറവ് എന്ന് പറയാനുള്ളത് ഇനിയും ദൈവവിളി ഉണ്ടാകണം. പറയാൻ കാരണം, ഏകദേശം 20 വർഷം കഴിഞ്ഞു നമ്മുടെ ഇടവകയിൽ നിന്നും ദൈവവിളി ഉണ്ടായിട്ട്. കൂട്ടായ പരിശ്രമത്തിലൂടെ നമുക്കിതിന് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയൊരു കാര്യം, മറിയ പുഷ്പത്തിൻ്റെ ഈ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം നമ്മുടെ അടുത്ത വർഷം ഇടവകയുടെ ഗോൾഡൻ ജൂബിലിയാണ്. മറിയ പുഷ്പ സിസ്റ്ററിൻ്റെ ഗോൾഡൻ ജൂബിലി വർഷം ഇടവകയുടെ പ്ലാറ്റിനം വർഷമായിരിക്കും എന്നതിനാൽ വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സിസ്റ്റർക്ക് ജൂബിലി വന്ന ഇടവകയ്ക്ക് എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും മൈൻഡിൽ ഉണ്ടാവണം എന്നത് തെളിയിക്കുന്നു. ആകാംക്ഷയോടെ നമുക്ക് ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് കാത്തിരിക്കാം. എല്ലാ ബാബുകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. Yeah.
பேச்செல்லாம் பழிக்காதேடா, இருக்கும் வரைக்கும் அன்ப தருவான். பூவாக வந்தாரையா, நியாயம் தீர்க்க வருவாரேடா. Thank you.
കർത്താവിന് നന്ദി പറയുവിൻ. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുത്തെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ച, സ്നേഹമുള്ള മദറെ, സ്നേഹമുള്ള പോൾസനേട്ട, സ്നേഹമുള്ള സഹോദരങ്ങളെ, പ്രിയ കുഞ്ഞുമക്കളെ, നിറഞ്ഞ നന്ദിയോടും സ്നേഹത്തോടും കൂടിയാണ് ഈ ധന്യനിമിഷങ്ങളിൽ ഞാനിവിടെ ആയിരിക്കുക. തമ്പുരാൻ്റെ കൈപിടിച്ച് 25 വർഷക്കാലം നടന്ന പുണ്യസ്മരണകളുടെ പൂക്കാലം. ഉള്ളും ഉള്ളതും കൊടുത്തപ്പോൾ ഉള്ളിൽ കത്തിയെരിഞ്ഞ സ്നേഹാഗ്നി. നാഥ, നിൻ്റേത് മാത്രം, നിനക്കായി മാത്രം എന്ന് പറഞ്ഞ് സമർപ്പണ വഴിയിൽ ഈശോയുടെ മാത്രമായി അനേകം ദൈവമക്കൾക്ക് വിശുദ്ധ ഫ്രാൻസിസും വിശുദ്ധ ക്ലാരയും കൊളുത്തിവെച്ച വിശ്വാസ ദീപം അണയാതെ കൈമാറുവാൻ സാധിച്ചതിൻ്റെ സംതൃപ്തി. ഈ സമർപ്പണ വഴിയിൽ FCC സമൂഹത്തിലൂടെ ഈ 25 വർഷക്കാലം എൻ്റെ ജീവിതത്തെ കൈപിടിച്ച് നടത്തിയ ദൈവത്തിൻ്റെ കരുണയ്ക്ക് ഈ ജൂബിലി വർഷത്തിൽ നിറമനസ്സോടെ നന്ദി പറയുന്നു. ഒരേ കുടുംബത്തിലെ അംഗം എന്ന നിലയിൽ കരുതലും സ്നേഹവും പ്രോത്സാഹനവും നൽകി ഞങ്ങളെ നയിക്കുകയും ഇന്നത്തെ എല്ലാ പരിപാടികൾക്കും ചുക്കാൻ പിടിക്കുകയും ചെയ്ത വികാരിയച്ചൻ ജോർജ് ആലപ്പാട് അച്ഛനെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെക്സും കുടുംബാംഗങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു, അച്ഛൻ നന്നായി ഗൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ആർക്കും എപ്പോൾ വേണമെങ്കിലും സമീപിക്കാം, അച്ഛൻ നന്നായി ഞങ്ങളെയൊക്കെ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് കേട്ടപ്പോൾ എനിക്കും അച്ഛനുമായിട്ടുള്ള അനുഭവം ഇതുതന്നെയായിരുന്നു. അച്ഛൻ്റെ ത്യാഗത്തിനും പ്രാർത്ഥനയ്ക്കും വലിയ സ്നേഹത്തിനും എല്ലാവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വിവിധ ഇടവകകളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വന്യവൈദികർക്കും MMB ബ്രദേഴ്സിനും പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനും പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം മനോഹരവും അനുഗ്രഹപ്രദവുമാക്കാൻ ബഹുമാനപ്പെട്ട വികാരിയച്ചനോട് ചേർന്ന് പ്രവർത്തിക്കുകയും ഈ ഓഡിറ്റോറിയം തന്ന് സഹായിക്കുകയും ചെയ്ത ഗുഡ് ഷെപ്പേർഡ് കോൺവെന്റിലെ ബഹുമാനപ്പെട്ട മദറിനും സിസ്റ്റർ അനിലയ്ക്കും എല്ലാ സിസ്റ്റേഴ്സിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുകൊള്ളുവാനും ഒപ്പം തന്നെ സഹായ സഹകരണങ്ങളും തന്ന് ഞങ്ങളെ സഹായിച്ച എല്ലാ കൈക്കാരന്മാരെയും കാരമട ഇടവകയിലെ പ്രിയപ്പെട്ട ഇടവക ജനങ്ങളെയും ഓർക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നാട്ടിൽ നിന്നും ഇവിടെ എത്തി ഞങ്ങളോടൊപ്പം ആയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബന്ധുക്കളെയും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു, നന്ദി പറയുന്നു. ജീവിതത്തിൽ എന്നും ശക്തി പകരുന്നത് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ പ്രാർത്ഥനയും അനുഗ്രഹവുമാണ്. സ്വർഗത്തിലിരിക്കുന്ന അപ്പച്ചനെയും എന്നും ദൈവസന്നിധിയിൽ ജപമാല ചൊല്ലി മാധ്യസ്ഥം വഹിക്കുന്ന അമ്മച്ചയെയും ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾ 9 മക്കളെയും ദൈവവിശ്വാസത്തിൽ വളർത്തിയ നിങ്ങളുടെ അധ്വാനങ്ങൾ വളരെ വിലയേറിയതാണ്, ഒരിക്കലും മറക്കാനാവാത്തതുമാണ്. പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ ഏറ്റവും ഇളയ മകളായ എൻ്റെ പ്രാർത്ഥന എന്നും അമ്മയോടൊപ്പം എന്നും ഉണ്ടായിരിക്കും എന്ന് ഞാൻ അറിയിക്കുന്നു. സാഹോദര്യത്തിൻ്റെ മാധുര്യം പങ്കിട്ട് എന്നെ വളർത്തി വലുതാക്കിയ എൻ്റെ ചേട്ടന്മാരെയും ചേച്ചിമാരെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സ്നേഹപൂർവ്വം ഓർക്കുന്നു, നന്ദി പറയുന്നു. വിഭവസമ്പന്നമായ ഭക്ഷണവും ഓഡിറ്റോറിയം വളരെ മനോഹരമായി അലങ്കരിച്ചും വിവിധ കലാപരിപാടികൾ എല്ലാം ത്യാഗം ചെയ്ത് ഒരുങ്ങി അവതരിപ്പിച്ചും ഞങ്ങളെ സന്തോഷിപ്പിച്ച കുടുംബാംഗങ്ങൾക്കും പ്രത്യേകമായി ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച റെക്സിനും റെയ്നയ്ക്കും പ്രത്യേകം പ്രത്യേകം നന്ദി. ഇന്ന് സന്യാസത്തിൽ ഒത്തിരിയേറെ വെല്ലുവിളികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും വിളിച്ചവൻ വിശ്വസ്തനാണ്, അവൻ കൂടെ വരും, ഉപേക്ഷിക്കുകയില്ല എന്ന ബോധ്യം കഴിഞ്ഞ 25 വർഷങ്ങളിലൂടെ അനുഭവിക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ട്, ഒപ്പം നന്ദിയുമുണ്ട്. കുഞ്ഞനുജത്തിമാരെ, സന്തോഷം നിറഞ്ഞ ഈ ജീവിതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവം ക്ഷണിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്
നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്ന് യാചിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറക്കുമോ ഞാൻ നിന്നെ കൈവിടും.